ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ഇവിടെ ചെയ്യാൻ പോകുന്നത്. പുതിയൊരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഐഫോണിൻ്റെ ഒരു റീസ്റ്റോറേഷനാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. പിന്നെ അത് 2-3 പാർട്സിനകത്ത് കംപ്ലയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിന്ന് മാറാൻ പോവുകയാണ്. ഇതൊക്കെ എങ്ങനെയാണ് മാറുന്നത് നമുക്ക് കാണിച്ചു തരാം. പിന്നെ അത് കംപ്ലയിൻ്റ് ആയിട്ടുള്ള വെച്ചാൽ ഇതിൻ്റെ സ്ക്രീൻ ബ്രോക്കൺ ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇയർ പീസ് അതിന് സൗണ്ട് കുറവാണ്. പിന്നെ ഇതിൻ്റെ ഹോം ബട്ടൺ വർക്ക് ചെയ്യത്തില്ല. ഹോം ബട്ടണിൻ്റെ ഫിംഗർ പ്രിൻറ്റ് പോയതാണ്. പിന്നെ ഹോം ബട്ടൺ മാറിയാലും ഫിംഗർ പ്രിൻറ്റ് നമുക്ക് കിട്ടത്തില്ല. ഹോം ബട്ടൺ മാത്രമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ക്യാമറ എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഹോം ബട്ടൺ ഒന്നും ഇത് വർക്കാകുന്നില്ല. ഇതിൻ്റെ ഈ ഇയർ പീസിന് സൗണ്ട് കുറവാണ്. പിന്നെ ഇതിൻ്റെ ക്യാമറയുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഇതിനകത്ത് എടുത്തൊരു വീഡിയോ ആണിത്. ഇതാണ് ഇതിൽ ഷൂട്ട് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഇതാണ് ഇതിൻ്റെ ക്യാമറയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം ഇത്ര സാധനങ്ങളാണ് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. പിന്നെ പാർട്സ് എല്ലാം ഞാൻ അലിഎക്സ്പ്രസ്സിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. സ്ക്രീൻ ഇത്ര സാധനങ്ങളാണ് അലിഎക്സ്പ്രസ്സിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇതിന് ഏകദേശം ഒരു 10,500 രൂപ എല്ലാം കൂടി, ക്യാമറയും സ്ക്രീനും എല്ലാം കൂടി. ഇത് എങ്ങനെ അതിൻ്റെ ക്വാളിറ്റി ഒന്നും അറിയില്ല. നമുക്ക് ഇതൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്കതിൻ്റെ സ്ക്രീൻ ആദ്യം റീപ്ലേസ് ചെയ്യാം. ഇതിൻ്റെ സ്ക്രീൻ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ സ്ക്രീനിൻ്റെ കൂടെ തന്നെ ഇത് അയക്കാനുള്ള ടൂളെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ബാക്ക് കവർ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ടെമ്പേർ ഗ്ലാസ്. ഇത്ര സാധനം ഇതിൻ്റെ സ്ക്രീനിൻ്റെ കൂടെ കിട്ടും. ഈ സ്ക്രീനിൻ്റെ വില എന്ന് ഏകദേശം 1,400 രൂപയായിരുന്നു ഇതിൻ്റെ വില വരുന്നത്. സ്ക്രീനിൻ്റെ ക്വാളിറ്റി എൻ്റെ റിവ്യൂ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്നാണ് കണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങിച്ചത്. ഓക്കെ, ഇതാണ് സ്ക്രീന്, അതിൻ്റെ ഡിസ്പ്ലേ. അപ്പോൾ ഇത് ഈ ഫോണൊന്ന് ആദ്യം അഴിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യാം. പിന്നെ തന്നിരിക്കുന്ന ടൂൾ വെച്ച് നമുക്ക് അഴിക്കാവുന്നതാണ്. പിന്നെ ഈ അടിവശത്തായിട്ട് 2 സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം അഴിക്കേണ്ടത്. ഓക്കെ, ഇത് വെച്ചിട്ട് ഇത് സ്ക്രീൻ നമുക്ക് പൊക്കിയെടുക്കാം. കുറച്ചുകൂടെ താഴത്തായിട്ട് ഇത് ഫിക്സ് ചെയ്യാം. ഇതിപ്പോൾ ബ്രോക്കണായ സ്ക്രീൻ ആയതുകൊണ്ട് നമുക്ക് വലിയ പാടില്ലാതെ പൊക്കിയെടുക്കാം. ഇത് ബ്രോക്കണകത്താണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. ഈ ടൂളിനകത്ത് കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ലോക്കുകളെല്ലാം വിടും. ഇപ്പോൾ നമ്മൾ ബ്രോക്കൺ അല്ലാത്ത സ്ക്രീനാണെങ്കിൽ സ്ക്രീൻ ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. ഓക്കെ, സ്ക്രീൻ നമ്മൾ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇത് 90 ഡിഗ്രിയിലാണ് ഇങ്ങനെ നിൽക്കേണ്ടത്. ഓക്കെ, നേരത്തെ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇത്ര ഈസി ആയിട്ട് ഓപ്പണായി വരുന്നത്. നമ്മൾ ആദ്യം ഇതിൻ്റെ ബാറ്ററിയുടെ കണക്ഷൻ എടുക്കണം. ഇതിൻ്റെ സ്ക്രൂസ് ഒന്നും മാറിപ്പോകരുത്. അതെല്ലാം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് തന്നെ വെക്കുക. നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ എടുത്തു.
ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പ്ലേറ്റാണ് അഴിക്കാനുള്ളത്. ഇത് അഴിച്ചിട്ട് വേണം ഈ സ്ക്രീൻ ഇതിനകത്ത് നിന്ന് ഡിസ്കണക്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂസൊന്നും മാറിപ്പോരുതെന്നാണ് പറയുന്നത്. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ഈ അഴിച്ച എവിടെ നിന്നാണോ അഴിച്ചത് അവിടെ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്തിടേണ്ടതാണ്. ഇതിൻ്റെ സ്ക്രൂ ഒരു കാരണവശാലും മാറിപ്പോരുത്, കാരണം പല സ്ക്രൂവിനും പല അളവാണ്. ഇതിൽ 5 സ്ക്രൂ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ നേരത്തെ എവിടെയോ സർവീസ് ചെയ്യാൻ കൊടുത്തപ്പോഴത്തേക്കും അവരഴിച്ചു മാറ്റിയ ശേഷം ഇപ്പോൾ 3 സ്ക്രൂ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിത് ഡിസ്പ്ലേ നമുക്ക് ഡിസ്കണക്ട് ചെയ്യാം. മൂന്ന് കണക്ഷനാണ് അത് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ അകത്ത് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്യാമറയും ഇതിൻ്റെ സെൻസറും കാര്യങ്ങളെല്ലാം നമുക്ക് തിരിച്ച് ഇതിലോട്ട് അഴിച്ച് ഫിക്സ് ചെയ്യേണ്ട കാര്യമുണ്ട്. നമുക്കത് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ പാർട്സുകൾ ആദ്യം ഊരി മാറ്റാം. ആദ്യം ഇതിൻ്റെ സെൻസറും കാര്യങ്ങളെല്ലാം ഊരി എടുക്കാം. ഇതാണ് എൻ്റെ ഇയർ പീസ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സെൻസറും ഫ്രണ്ട് ക്യാമറയും സെൻസറും എല്ലാം കൂടിയാണ് ഇത് വരുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് തന്നെ അഴിച്ചു മാറ്റേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ ഹോം ബട്ടൻ്റെ ഈ ടോപ്പിലത്തെ ഈ പ്ലേറ്റും കൂടെ അഴിച്ചു മാറ്റണം. കാരണം ഹോം ബട്ടൺ നമ്മൾ മാറുന്നുണ്ട്, കാരണം ഹോം ബട്ടൺ നമുക്ക് എടുക്കണ്ട, നമുക്ക് ഈ പ്ലേറ്റ് ആവശ്യമുണ്ട് അതിനകത്ത്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ ഈ ബ്രാക്കറ്റ് ഇതിന് അഴിച്ചെടുക്കണം. അഴിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു സ്ക്രൂ ഉണ്ട്, 7 സ്ക്രൂ ആണുള്ളത്. പുതിയ ഡിസ്പ്ലേയിലോട്ടത് നമ്മൾ അഴിച്ചെടുത്ത മെറ്റൽ പ്ലേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാം. ഓക്കെ, നമ്മൾ പുതിയ ഡിസ്പ്ലേയിലോട്ട് മെറ്റൽ പ്ലേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ക്യാമറയും ഇയർ പീസും ഫിംഗർ പ്രിൻറ്റ് സെൻസറും കൂടി ആഡ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ പുതിയ വാങ്ങിച്ച പീസാണ്.
ഓക്കെ, നമുക്കിൻ്റെ ഫ്രണ്ട് ക്യാം കൂടെ വെക്കാം. നമുക്കിതിൻ്റെ ഫിംഗർ പ്രിൻ്റ് കൂടി ആഡ് ചെയ്യാം. പിന്നല്ല, ഹോം ബട്ടൺ. ഓക്കെ, നമുക്കിനി ഡിസ്പ്ലേ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്ലൈ ചെയ്ത് നോക്കാം.